കണ്ണകി, ഈ നിലാവിനേക്കാൾ ഭംഗിയുണ്ട് നിന്റെ മുഖത്തിന്. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായല്ലോ. ഇത്രയും നാളും നിനക്ക് ഞാൻ വേണ്ടതെല്ലാം വാങ്ങി തന്നില്ലേ? നിനക്കിനിയും എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ? എനിക്ക് ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഒന്നും അല്ല വേണ്ടത് ചേട്ടാ. എപ്പോഴും നിങ്ങളുടെ ഈ സ്നേഹം മാത്രം മതി. നിങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ആലോചിക്കാൻ വയ്യ. നീ പേടിക്കേണ്ട കണ്ണകി, നമ്മൾ എന്നും ഇതുപോലെ സന്തോഷമായിരിക്കും. നാളെ അങ്ങാടിയിൽ പോകുമ്പോൾ നിനക്കിഷ്ടപ്പെട്ട മുല്ലപ്പൂവും പട്ടുചേലയും ഞാൻ വാങ്ങിവരാം. നീ അത് ചൂടി നിൽക്കുന്നത് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. വേഗം തിരികെ വരണേ. നിങ്ങൾ വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ. സൂക്ഷിക്കണേ. നീ എങ്ങോട്ടാണ്? വെറുതെ ഒന്ന് അങ്ങാടി വരെ. കച്ചവടം എങ്ങനെ പോകുന്നു എന്ന് നോക്കണം. ഉത്സവത്തിന് ഇന്ന് നല്ല ആട്ടമുണ്ട്. രാജാവിൻ്റെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങിയ ആട്ടക്കാരിയാണ്. ഇതാരാ? സ്വർഗത്തിൽ നിന്ന് ലക്ഷ്മി ദേവി നേരിട്ടിറങ്ങി വന്നതാണോ? അതോ ഞാൻ വല്ല സ്വപ്നവും കാണുകയാണോ? എടാ കോവില, വായടക്കി, ഈച്ച കയറും. ഇത് ലക്ഷ്മി ദേവിയൊന്നുമല്ല, ഇത് മധുരയിലെ പ്രശസ്ത നർത്തകി മാധവിയാണ്. അയ്യോ, എന്ത് നൃത്തമാടാ ഇത്! നോക്ക്, അവൾ കൈവീശുമ്പോൾ കാറ്റ് വരുന്നു, കാൽ തട്ടുമ്പോൾ ഭൂമി കുലുങ്ങുന്നു. എൻ്റെ കയ്യിലുള്ള സ്വർണ്ണമാല എവിടെ? എനിക്കിത് അവൾക്ക് സമ്മാനം കൊടുക്കണം. നമസ്കാരം ദേവി, അല്ല മാധവി. നിങ്ങളുടെ നൃത്തം കണ്ടെൻ്റെ കണ്ണ് തല്ലിപ്പോയി. ഇതാ, ഈ സ്വർണ്ണമാല പിടിച്ചോളൂ. ഇത് പോരെങ്കിൽ എൻ്റെ കയ്യിൽ ഇനിയും ഒരുപാടുണ്ട്. താങ്കൾ വലിയൊരു കലാസ്വാദകനാണെന്ന് തോന്നുന്നുണ്ടല്ലോ. കലാസ്വാദകൻ മാത്രമല്ല, ഞാൻ ഒരു കവി കൂടിയാണ്. മാധവി, നിന്റെ നൃത്തം കണ്ടാൽ എനിക്ക് ഭ്രാന്തും. ലാ ലാ ലാ. എങ്ങനെയുണ്ട് എൻ്റെ കവിത? വളരെ രസകരമായിട്ടുണ്ട്. താങ്കൾക്ക് പോകാൻ തിരക്കുണ്ടോ? ചേട്ടൻ ഇന്ന് വരുമെന്ന് കരുതിയതാണ്. ദീപങ്ങളെല്ലാം അണഞ്ഞു, ഭക്ഷണം തണുത്തുപോയി. എങ്കിലും അദ്ദേഹം വരാതെ എനിക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും? മാധവിയുടെ വീട്ടിലാണ് അദ്ദേഹം. ദുഃഖിച്ചിട്ടെന്താ കാര്യം? കുറച്ച് കഞ്ഞി കുടിക്കു കണ്ണകി. അദ്ദേഹം എന്നെങ്കിലും തിരികെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ സ്നേഹം സത്യമാണെങ്കിൽ അദ്ദേഹം വരും. മാധവി, നോക്കൂ, നമ്മുടെ മകൾ എത്ര സുന്ദരിയാണ്. അവൾക്ക് മണിമേഖല എന്ന് പേരിടാം. അവൾക്കായി ഞാൻ ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കോവില, എനിക്ക് സന്തോഷമായി. പക്ഷേ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കെങ്ങനെ സുഖമായി ജീവിക്കാൻ പറ്റും? അതൊന്നും സാരമില്ല, എൻ്റെ കയ്യിൽ ഇനിയും സമ്പത്തുണ്ട്. മാധവി, നിന്റെ ഈ പാട്ട് കേട്ടിട്ട് എനിക്ക് മനസ്സിലായി, നിന്റെ ഉള്ളിൽ വേറെ ആരോ ആണുള്ളത്. എന്താണ് കോവില നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ വെറുതെ ഒരു പാട്ട് പാടിയതല്ലേ. നിങ്ങൾ എന്നെ സംശയിക്കുകയാണോ? എൻ്റെ പണം തീർന്നപ്പോൾ നിന്റെ മട്ടും മാറിയല്ലോ. സംശയമല്ല, എനിക്ക് സത്യം മനസ്സിലായി. നിന്റെ ഈ ആഭരണങ്ങളും പട്ടുചേലകളുമൊക്കെ എൻ്റെ പണം കൊണ്ട് വാങ്ങിയതല്ലേ. പൊയ്ക്കോളൂ. പണമില്ലാത്തപ്പോ വലിയ വർത്തമാനം പറയണ്ട. ഞാനിത് ദേഷ്യത്തിന് പറഞ്ഞതാണെങ്കിലും കോവിലൻ അത് കാര്യമായി എടുത്തു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് നിനക്കെന്നെ വേണ്ടല്ലോ. ഞാൻ പോകുന്നു. എൻ്റെ കണ്ണകി ഇതിലും എത്രയോ നല്ലവളാണ്. ഞാനെന്ത് മണ്ടനാണ്. കണ്ണകി, എനിക്ക് വലിയൊരു തെറ്റുപറ്റി. ഞാൻ നിന്നെ മറന്നു. എൻ്റെ പണമെല്ലാം തീർന്നു. ഇപ്പോൾ ഞാനൊരു യാചകനെ പോലെയാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ചേട്ടാ, സാരമില്ല. നിങ്ങൾ തിരികെ വന്നല്ലോ, അത് മതി എനിക്ക്. പണം പോയെങ്കിൽ പോകട്ടെ. ദാ, എൻ്റെ കാലിലെ ഈ മാണിക്യ ചിലമ്പ് എടുത്തോളൂ. ഇത് വിറ്റാൽ നമുക്ക് മധുരയിൽ പോയി പുതിയൊരു ജീവിതം തുടങ്ങാം. ഹേയ്, ഇത് രാജ്ഞിയുടെ ചിലമ്പിന് സമാനമാണല്ലോ. ഞാൻ ഒളിപ്പിച്ച ചിലമ്പിന്റെ കുറ്റം ഈ പരദേശിയുടെ തലയിൽ കെട്ടിവെക്കാൻ പറ്റിയ അവസരം. പ്രഭോ, അല്പം ഇവിടെ ഇരിക്കൂ. ഈ ചിലമ്പിന് പറ്റിയ വിലയുള്ള ആൾ രാജകൊട്ടാരത്തിലുണ്ട്. ഞാനിപ്പോൾ വരാം. ഹേയ്, എന്ത് ഇത്രയും ധിക്കാരമോ? എന്റെ ഭരണത്തിൽ കവർച്ചയോ? ഭടന്മാരെ, ആ സ്വർണപ്പണിക്കാരൻ പറയുന്നവനെ വിചാരണ പോലുമില്ലാതെ അപ്പോൾ തന്നെ വധിക്കുക. ആ ചിലമ്പ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ആരാണ് ഇവിടുത്തെ രാജാവ്?
നീതി നടപ്പാക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാണ്ഡ്യൻ എവിടെ? മധുരയുടെ തെരുവിൽ എന്റെ നിരപരാധിയായ ഭർത്താവിനെ നിങ്ങൾ കൊന്നുകളഞ്ഞല്ലോ. ഒരു കള്ളനു വേണ്ടി രാജസഭയിൽ ബഹളം വെക്കരുത്. രാജകീയ നിയമം നടപ്പാക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്റെ ഭർത്താവ് കള്ളനല്ല. നിന്റെ അറിവില്ലായ്മയും തിടുക്കവുമാണ് അദ്ദേഹത്തെ കൊന്നത്. ഇതാ നോക്കൂ, എന്റെ കയ്യിലുള്ള ഈ ചിലമ്പ്. ഇതിനുള്ളിൽ വിലപിടിപ്പുള്ള മാണിക്യക്കല്ലുകളാണ്. എന്നാൽ നിന്റെ രാജ്ഞിയുടെ നഷ്ടപ്പെട്ട ചിലമ്പിൽ എന്താണുള്ളത് രാജാവേ? രാജ്ഞിയുടെ ചിലമ്പിൽ മുത്തുകളാണ്. ദൈവമേ, മുത്തുകളല്ല, മാണിക്യം. ഞാൻ കൊന്നതൊരു നിരപരാധിയെയാണ്. എന്റെ പാപം. ഞാനാണോ രാജാവ്? അല്ല, ഞാനാണ് കള്ളൻ. എന്റെ പാണ്ഡ്യവംശത്തിന്റെ നീതി ഈ ചോരയിൽ ഒടുങ്ങട്ടെ. അഗ്നിദേവ, ദഹിപ്പിക്കൂ ഈ നഗരത്തെ. നീതി മരിച്ച ഈ മണ്ണ് ചാരമാകട്ടെ. എന്റെ ഭർത്താവിന്റെ രക്തം വീണ ഈ മണ്ണിൽ ഇനി ഒരു പുല്ല് പോലും മുളയ്ക്കരുത്. പക്ഷെ ഓർക്കുക, പിഞ്ചു കുഞ്ഞുങ്ങളെയും പശുക്കളെയും സന്യാസിമാരെയും പതിവ്രതകളെയും നീ തൊട്ടുപോകരുത്. തിന്മ വിതച്ചവരും ഈ അനീതിക്ക് കൂട്ടുനിന്നവരും മാത്രം ഈ അഗ്നിയിൽ ഒടുങ്ങട്ടെ. അങ്ങനെ ആവട്ടെ ദേവി.